Welcome to class 12 physics 20th lecture. Today's topic is magnetic field lines and earth magnetism. Magnetic field lines and magnetism of earth. This is for class 12 HSC, CBSE and ISC plus 2 students. Magnetic field lines in magnetism physics. What are magnetic field lines? Magnetic field lines or magnetic lines of force, what are they? A line of force in a magnetic field is a curve, the tangent to which at any point gives the direction of the magnetic field at that point. For a bar magnet, they start from the north pole and end at the south pole. Or a magnetic field is sujipikan, electric field pole then, or a magnetic field is sujipikan, number sigarikin the mark amount of line of force. അല്ലെങ്കിൽ ഫീൽഡ് ലൈൻസ്. ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ, അതായത് ബാർ മാഗ്നറ്റിൻ്റെ ചുറ്റുമുള്ള സ്ഥലം, അവിടെ ഒരു യൂണിറ്റ് നോർത്ത് പോൾ പോയാൽ അത് പോകുന്ന പാത്ത്, ആ പാത്തിനെ വിളിക്കുന്ന പേരാണ് ലൈൻ ഓഫ് ഫോഴ്സ്. ലൈൻ ഓഫ് ഫോഴ്സ് ഇസ് ദ പാത്ത് ലോങ് വിച്ച് ആൻ ഐസോലേറ്റഡ് യൂണിറ്റ് നോർത്ത് പോൾ മൂവ്സ് ഇഫ് ഇറ്റ് ഇസ് ഫ്രീ ടു മൂവ്. ഓർ വി ക്യാൻ സേ എ ലൈൻ ഓഫ് ഫോഴ്സ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ് ഇസ് എ കർവ്, the tangent to which at any point gives the direction of the magnetic field at that point. But magnetic field lines curves going to be here. One particular point in the field direction gaana, that point in the line of force in a curve, one tangent valitsu koduthal padi. For a bar magnet, they start from the north pole and end at the south pole. ഒരു ബാർ മാഗ്നറ്റിൽ ഈ ലൈൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് നോർത്ത് പോളിൽ നിന്നാണ്, അവസാനിക്കുന്നത് സൗത്ത് പോളിലും. നമ്മൾ ഇലക്ട്രിക്കൽ ചാർജ് ആണെങ്കിൽ ലൈൻ സ്റ്റാർട്ട് ഫ്രം പോസിറ്റീവ് ചാർജ് ആൻഡ് എൻഡ് അറ്റ് നെഗറ്റീവ് ചാർജ് എന്ന് പറയുന്നത് പോലെ, ഹിയർ വി സേ ഒരു ബാർ മാഗ്നറ്റ് ദ ലൈൻസ് ഫീൽഡ് ലൈൻസ് സ്റ്റാർട്ട് ഫ്രം ദി നോർത്ത് പോൾ ആൻഡ് എൻഡ് അറ്റ് ദി സൗത്ത് പോൾ. ആൻഡ് നൗ വി സീ എ ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ ഓഫ് ദി ലൈൻ ഓഫ് ഫോഴ്സ്. INS is the bar magnet. Lines of force are marked around it. They start from north pole and end at the south pole. Here there is a mistake in the arrow. They start from the north pole and in the south pole, the two arrows are opposite, so you have to correct. The lines start from north pole and they end at south pole, but the two lines at the south pole are marked in the opposite direction with arrows. You have to correct it. They are inwards. So lines start from north pole and end at the south pole. Now, what are the properties? What are the characteristics of lines of force? Any number of properties we can write. And I have listed only four properties, so you can easily remember them. അപ്പോൾ ഇനി നമ്മൾ പറയുന്നത് ഈ ലൈൻ ഓഫ് ഫോഴ്സിൻ്റെ ബലരേഖകളുടെ ഫീൽഡ് ലൈൻസിൻ്റെ പ്രത്യേകതകളാണ്. നമ്പർ വൺ, ദേ ആർ ഓൾവേസ് ക്ലോസ്ഡ്. ഈ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും, ഒരു ക്ലോസ്ഡ് പാത്തിലായിരിക്കും, അല്ലാതെ ഇലക്ട്രിക്കൽ ഫീൽഡ് ലൈൻസ് പോലെ അല്ല. കാരണം മോണോപോൾ വിൽ നോട്ട് എക്സിസ്റ്റ്, അതാണ് കാരണം. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഓഫ് ഫോഴ്സ് ആർ ഓൾവേസ് ക്ലോസ്ഡ്. നമ്പർ ടു, ദ ടാൻജൻസ് അറ്റ് എനി പോയിന്റ് ഓൺ എ ലൈൻ ഓഫ് ഫോഴ്സ് ഗിവ്സ് ദ ഡയറക്ഷൻ ഓഫ് ദി മാഗ്നറ്റിക് ഫീൽഡ് അറ്റ് ദാറ്റ് പോയിന്റ്. നമ്പർ ത്രീ, ടു ലൈൻസ് ഓഫ് ഫോഴ്സ് വിൽ നെവർ ഇന്റർസെക്ട്. ഇഫ് ദ ഇന്റർസെക്ട്, ഇറ്റ് വിൽ ടു മീൻ ദാറ്റ് at the point of intersection magnetic field has two directions which is impossible. And this is an important question, why two lines of force never intersect. The reason is given as the second sentence. If they intersect, it would mean that at the point of intersection magnetic field has two directions which is impossible. മാഗ്നറ്റിക് ഫീൽഡ് വെക്ടർ ക്വാണ്ടിറ്റി ആണ്, ഒറ്റ ഡയറക്ഷനേ ഉള്ളു. അതുകൊണ്ട് ഒരു പോയിന്റിൽ നമുക്ക് രണ്ട് ടാഞ്ചന്റ് വരയ്ക്കാൻ പറ്റില്ല, എന്നുവെച്ചാൽ ലൈൻസ് കൂട്ടിമുട്ടാൻ പാടില്ല എന്നർത്ഥം.
no two lines of force will intersect. And the next property is, in a uniform magnetic field, they are parallel to each other. ഒരു യൂണിഫോമായിട്ടുള്ള ഒരു ഫീൽഡിൽ ഈ ലൈൻസ് എല്ലാം പാരലൽ ലൈൻസ് ആയിരിക്കും. അപ്പോൾ ദീസ് ആർ ദി ഇമ്പോർട്ടൻ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദി മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്. യു സ്റ്റഡി ദം. ദ ക്വസ്റ്റ്യൻ മേ ബി ലൈക്ക് ദിസ്: വാട്ട് ആർ ലൈൻസ് ഓഫ് ഫോഴ്സ്? ഗിവ് ദെയർ പ്രോപ്പർട്ടീസ്. ആൻഡ് ഓൾസോ അനദർ ക്വസ്റ്റ്യൻ: വൈ നോ ടു ലൈൻസ് ഓഫ് ഫോഴ്സ് in why no two lines of force will intersect? The answer is given as the third point in the characteristics. You read. So the question I repeated here: what are the magnetic field lines? Give their properties. Now we come to another topic, which is earth magnetism, magnetism of earth. And what is the given note, or you have to remember one or two points, not in detail, one or two points about the magnetism of earth. You look here, earth is considered as a very huge magnet. The north pole of the earth magnet is situating at the geographical south, and south pole at the geographical north. Appa nammada bhoomi valiya oru kaanthamayittu magnet aayittu vicharikkya. Ee earth magnetinte north pole irikkunnathu angu thekkana. Ee bhoomi shastravaramayittulla geographical aayittulla thekk aanu, south ilaanu earth magnetinte north pole irikkunnathu. Adupole north ilaanu ജിയോഗ്രാഫിയിൽ നോർത്തിലാണ് എർത്ത് മാഗ്നറ്റിൻ്റെ സൗത്ത് പോൾ ഇരിക്കുന്നത്. ദാറ്റ് ഈസ് വൈ ദി നോർത്ത് പോൾ ഓഫ് എ ഫ്രീലി സസ്പെൻഡ് ബാർ മാഗ്നറ്റ് ഓൾവേസ് പോയിൻറ്സ് ടു വേസ് ദ നോർത്ത്. ഒരു ബാർ മാഗ്നറ്റ് സസ്പെൻഡ് ചെയ്താൽ അതിൻ്റെ നോർത്ത് പോൾ വടക്കോട്ട് നോക്കിവയ്ക്കും. എന്താണ് കാരണം? വടക്കു ഒരു സൗത്ത് പോളുണ്ട്. ഇത് അട്രാക്റ്റീവ് പ്രോപ്പർട്ടി ഓഫ് അൺലൈക്ക് പോൾസ്. Or it is a directive property of a suspended needle. Or needle, magnetic needle, suspend cheyal adu north pole vadakkottu nokkunnine directive property ennu parayum. Adu kaaranam vadakku endundu oru south pole undu, adondana north and south will attract. So the north pole of the earth magnet is situating at the geographical south, and south pole is at the geographical north. An important point. Now we have to study two meridians. Meridians are vertical planes, not lines, planes. Planes are called vertical planes. They are called meridian. In that, we are going to discuss. Earth magnet. That is Earth. There are two meridians. One geographical or geographic meridian. മറ്റത് മാഗ്നറ്റിക് മെറിഡിയൻ. വാട്ട് ഈസ് ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ? ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ ദ പ്ലേസ് ഈസ് ദ വെർട്ടിക്കൽ പ്ലെയിൻ പാസിംഗ് ത്രൂ ദി എർത്ത്സ് ആക്സ് റൊട്ടേഷൻ. ഭൂമിയുടെ റൊട്ടേഷൻ ആക്സിൽ കൂടി കടന്നു പോകുന്ന വെർട്ടിക്കൽ പ്ലെയിനിനെ വിളിക്കുന്ന പേര ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ. അല്ലെങ്കിൽ മറ്റു രീതിയിലും പറയാം, ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ ഈസ് ദ വെർട്ടിക്കൽ പ്ലെയിൻ പാസിംഗ് ത്രൂ ദി ജിയോഗ്രാഫിക്കൽ നോർത്ത് ആൻഡ് സൗത്ത് പോൾസ് ഓഫ് എർത്ത്. ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ ഇസ് എ വെർട്ടിക്കൽ പ്ലെയിൻ പാസിംഗ് ത്രൂ ദി ജിയോഗ്രാഫിക്കൽ നോർത്ത് ആൻഡ് സൗത്ത് പോൾസ് ഓഫ് ദി എർത്ത്. ഹിയർ ഇറ്റ് ഈസ് ഗിവൺ ആസ് ഇറ്റ് ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ അറ്റ് എ പ്ലേസ് ഇസ് ദ വെർട്ടിക്കൽ പ്ലെയിൻ പാസിംഗ് ത്രൂ ദി എർത്ത് ആക്സ് റൊട്ടേഷൻ. റൊട്ടേഷൻ ആക്സിൻ്റെ കൂടി പോകുന്ന ഒരു വെർട്ടിക്കൽ പ്ലെയിൻ. Now there is another meridian which is called a magnetic meridian. Magnetic meridian at a place is the vertical plane passing through the axis of a freely suspended bar magnet. സ്വതന്ത്രമായി തൂക്കിയിരിക്കുന്ന freely suspended bar magnetinte axis il kooti kadannu povuna ഒരു വെർട്ടിക്കൽ പ്ലെയിൻ, അതിനെ വിളിക്കുന്ന പേരാണ് ഈ മാഗ്നറ്റിക് മെറിഡിയൻ. അപ്പോൾ രണ്ട് പ്ലെയിനും നോർത്ത് സൗത്താണ്.
അവ തമ്മിലൊരു ഒരു ചെറിയ ആംഗിൾ വരും, ഒരു സ്മോൾ ആംഗിൾ വരും. ആ ആംഗിളിൽ ഡിക്ലിനേഷൻ എന്ന് പറയും. അത് നമ്മൾ പിന്നെ അടുത്ത ടോപ്പിക്കാണ് പഠിക്കുന്നത്. ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ ആൻഡ് മാഗ്നറ്റിക് മെറിഡിയൻ ആർ വെർട്ടിക്കൽ പ്ലെയിൻസ് ഓഫ് എർത്ത് ഇൻ ദ നോർത്ത് സൗത്ത് ഡയറക്ഷൻ, ബട്ട് ദേ ആർ എ ലിറ്റിൽ ഇൻക്ലൈൻഡ് ആൻഡ് ദേർ ഈസ് എ സ്മോൾ ആംഗിൾ ഡെൽറ്റ ബിറ്റ്വീൻ ദീസ് ടു മെറിഡിയൻ ആൻഡ് ഡെൽറ്റ ഈസ് ഫോർ ഡിക്ലിനേഷൻ ദാറ്റ് വി സീ ഇൻ ദ നെക്സ്റ്റ് ആർട്ടിക്കിൾ. സോ യു സ്റ്റഡി നൗ ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ ആൻഡ് മാഗ്നറ്റിക് മെറിഡിയൻ ബോത്ത് ആർ പ്ലെയിൻസ്. ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ അറ്റ് എ പ്ലെയിൻസ് ഈസ് ദ വെർട്ടിക്കൽ പ്ലെയിൻ പാസിംഗ് ത്രൂ ദി എർത്ത്സ് ആക്സിസ് റൊട്ടേഷൻ. മാഗ്നറ്റിക് മെറിഡിയൻ അറ്റ് എ പ്ലെയിൻസ് ഈസ് ദ വെർട്ടിക്കൽ പ്ലെയിൻ പാസിംഗ് ത്രൂ ദി ആക്സിസ് ഓഫ് എ ഫ്രീലി സസ്പെൻഡ് ബാർ മാഗ്നറ്റ്. നൗ ഇസ് ബി സി അനദർ ക്വസ്റ്റ്യൻ. Reason for earth magnetism. Why this earth shows a magnetism that we can add like this. Magnetism of earth is mainly due to the charged particles circulating in the molten core of earth. Namakkariyam earthine oru core undu, avade material molten state ilana anekam charged particles kaanu. അവ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എർത്ത് റൊട്ടേഷൻ അനുസരിച്ച് സർക്കുലേറ്റ് ചെയ്യുകയാണ്. സർക്കുലേറ്റിംഗ് ചാർജാണവ്. അവ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കും, അത് ഈ എർത്ത് മാഗ്നറ്റിസത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യും. അതേപോലെ മോഷൻ ഓഫ് ചാർജ് പാർട്ടിക്കിൾസ് ഇൻ ദി അപ്പർ അറ്റ്മോസ്ഫിയർ മാഗ്നറ്റിക് മെറ്റീരിയൽസ് പ്രസൻറ്റ് നോട്ട് പ്രസൻറ്റ് നോ ഇ ഡി പ്രസൻറ്റ് ഇൻ ദി എർത്ത് ക്രസ്റ്റ് may also be contributing to its magnetism. അപ്പോൾ എർത്തിൻ്റെ മാഗ്നറ്റിസം ഉണ്ടാകാനുള്ള മറ്റ് കാരണങ്ങൾ ഈ അപ്പർ അറ്റ്മോസ്ഫിയറിൽ ബാഹ്യാന്തരീക്ഷത്തിൽ കുറച്ച് ചാർജ് പാർട്ടുകളൊക്കെ ഇങ്ങനെ ചലിക്കും, അവ എർത്ത് മാഗ്നറ്റിസത്തിന് കാരണമാണ്. ഇപ്പോൾ സണ്ണിൻ്റെയൊക്കെ സോളാർ ഫ്ലെയറൊക്കെ കേട്ട് കാണാം. സോളാർ ഫ്ലെയർ സൂര്യനിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, അത് ഭൂമിയിൽ കാന്തിക മണ്ഡലത്തെ കാന്തിക ക്ഷേത്രത്തെ സാരമായി ബാധിക്കാറുണ്ട്. അപ്പോൾ മോഷൻ ഓഫ് ചാർജ് പാർട്ടിക്കിൾ ഇൻ ദി അപ്പർ അറ്റ്മോസ്ഫിയർ മാഗ്നറ്റിക് മെറ്റീരിയൽസ് പ്രസൻറ്റ് ഇൻ ദി എർത്ത് ക്രസ്റ്റ്, എർത്തിൻ്റെ ഈ പുറമേയുള്ള ഭാഗം പുറന്തോട്, അവിടെ കുറേ മാഗ്നറ്റിക് മെറ്റീരിയലുണ്ട്, അയൺ പോലെയുള്ള ഡെപ്പസിറ്റുകളുണ്ട്, അവയ്ക്കും എർത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാരണം. എന്തൊക്കെയാണ്? ദ ചാർജ് പാർട്ടിക്കിൾ സർക്കുലേറ്റിംഗ് ഇൻ ദി മോൾട്ടൺ കോർ ഓഫ് എർത്ത്, most of charged particles in the upper atmosphere, magnetic materials present in the earth's crust may also be contributing to its magnetism. appo earth-inte magnetism-ne pradhanapetta kaaranangalana ee charged particles circulation adile molten core le adu pole antarikshathile charged particle-inte motion ee earth-inte purameyulla bhagam crust-ilulla ചാർജ്ഡ് പാർട്ടിക്കിളിൻ്റെ സാന്നിധ്യം ഇവയൊക്കെയാണ്. ദിസ് ആർ ദ റീസൺസ്. സോ ദ ക്വസ്റ്റ്യൻ മേ ബി ലൈക്ക് ദിസ്, ഗീവ് സം റീസൺസ് ഫോർ ദി എർത്ത് മാഗ്നറ്റിസം. വൈ അവർ എർത്ത് ഷോ സം മാഗ്നറ്റിസം? ദി ആൻസർ ഈസ് മാഗ്നറ്റിസം ഓഫ് എർത്ത് ഈസ് മെയിൻലി ഡ്യൂ ടു ദ ചാർജ്ഡ് പാർട്ടിക്കിൾ സർക്കുലേറ്റിംഗ് ഇൻ ദി മോൾട്ടൺ കോർ ഓഫ് എർത്ത്, മോസ്റ്റ് ഓഫ് ചാർജ്ഡ് പാർട്ടിക്കിൾസ് ഇൻ ദ അപ്പർ അറ്റ്മോസ്ഫിയർ മാഗ്നറ്റിക് മെറ്റീരിയൽസ് പ്രസൻറ്റ് ഇൻ ദി Earth's crust may also be contributing to its magnetism. And with this, our 20th lecture on class 12 physics is over. In the next lecture, we see what is called the magnetic elements of Earth, that is dip, declination and horizontal intensity. Declination, dip and horizontal intensity are the three magnetic elements of earth, and that we see in the next class. Thank you very much.